look at you and it's easy to see you are that someone I've been trying to meet. I got your number, won't you pick up the phone? Don't leave me hanging on the dial tone. Think back to the night that we met, jumping in the pool, talk to you, dripping wet. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one. Drive to the beach. The sun was setting, it was just you and me. Wind in my hair and the sand in my shoes. Could've chosen anyone, but I choose you. Hop back in your car, top down. There's no stopping us, cause we own this town. Never knew I could have such fun. Never thinking you would be my number one. Never thinking you would be my number one. Jump in your car and we drive to the beach. The sun was setting, it was just you and me. Wind in my hair and the sand in my shoes. Could've chosen anyone, but I choose you. ചാർജിങ് ജാക്ക് ബോർഡിൽ ഫിക്സ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ പ്ലാസ്റ്റിക് ഭാഗങ്ങൾ ഹീറ്റാകുമ്പോൾ ഉരുകി പോവാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ടാപ്പ് അതിലൊട്ടിക്കുക. ടാപ്പ് അതിലൊട്ടിച്ചതിന് ശേഷം ഇതിൻ്റെ ഈ 3 ഭാഗത്തേക്കും നമുക്ക് ഹീറ്റ് ചെയ്ത് കൊടുക്കാം. ഹീറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ബോർഡിൽ അത് ഇരിക്കുന്നതായിട്ട് കാണാം. അതിനുശേഷം നമ്മൾ കുറച്ചുകൂടി ലെഡ് എടുത്ത് എല്ലാ ബോളും ഒന്നുകൂടി പിടിപ്പിക്കുക. അപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് ഡാറ്റ എല്ലാം അതിൽ കിട്ടും. എല്ലാം പിടിപ്പിച്ചതിന് ശേഷം 2 സൈഡിലുള്ള 4 ലെഗ് കൂടി ഒന്നും കൂടി ഫിക്സ് ആക്കുക. അത് നന്നായിട്ട് പെർമനൻ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ കസ്റ്റമർ പിന്നെ ലൂസ് കോണ്ടാക്റ്റ് ആയിട്ട് വീണ്ടും വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഫിക്സ് ചെയ്യുക നന്നായിട്ട്. ഫ്ലക്സ്, ലെഡ് എന്നിവ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള കമ്പനീസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പോർട്ട് ഫിക്സ് ആക്കാൻ കഴിയും. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെക്ക് ചെയ്യാം.
5 വോൾട്ട് 5.2 വോൾട്ടായിട്ടാണ് ഔട്ട്പുട്ട് കിട്ടുക. നമുക്ക് ഔട്ട്പുട്ട് കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഔട്ട്പുട്ട് വരുന്നുണ്ട്.